നമസ്കാരം. ഞാൻ ചാനൽ തുടങ്ങിയിട്ട് 6-7 മാസമായി. ചാനലിൽ ചെയ്യുന്ന വീഡിയോകളൊക്കെ വായിച്ചറിഞ്ഞ കാര്യങ്ങളാണ് ഞാൻ ഇതുവരെ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് ഞാൻ ചെയ്യുന്നത് എൻ്റെ സ്വന്തം അനുഭവം തന്നെയാണ്. നാം എല്ലാവരും ഉൾക്കൊള്ളുന്ന സമൂഹം അതിൻ്റെ കാഴ്ചപ്പാടൊന്ന് വേറെ തന്നെയാണ്. നല്ല കാര്യങ്ങൾ പെട്ടെന്ന് ആരും ഉൾക്കൊള്ളില്ല, എന്നാൽ മോശമായ കാര്യം പെരുപ്പിച്ച് പറയുകയും ചെയ്യും. അതാണ് അവസ്ഥ. ഞാനിത് പറയാൻ കാരണം എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്നാണ്. എത്രയോ അനുഭവങ്ങളുണ്ട്, എന്നാലും ഏറ്റവും നിസ്സാരമായ ഒരു കാര്യം ഞാനിപ്പോൾ ഇവിടെ പറയാം. ഞാൻ നന്നായി മെലിഞ്ഞ ഒരാളായിരുന്നു. എന്തെങ്കിലും ഒരു ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ അവിടെ ഉള്ള പരിചയക്കാർക്ക് ഒരു ചോദ്യം എന്നോട് ചോദിക്കാനുണ്ടായിരുന്നുള്ളൂ, എന്താ നീ ഇങ്ങനെ മെലിഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഒരു വലിയ കാറ്റ് വന്നാൽ നീ വീണ് പോകുമല്ലോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കും. മറ്റുള്ളവരുടെ മുന്നിൽ പോകാൻ തന്നെ ഇത് കാരണം എനിക്ക് ഭയങ്കര മടിയായിരുന്നു. ചിലപ്പോൾ ചിലർ സ്നേഹരൂപത്തിൽ ഉപദേശിക്കും, ഒരു ഡോക്ടറെ പോയി കാണിക്കും, ഇനി എന്താന്ന് അറിഞ്ഞൂടാ, എന്തെങ്കിലും അസുഖമുണ്ടോ എന്നൊക്കെ അങ്ങനെ അവരിങ്ങനെ ചോദിക്കും. ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്കും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു ഒന്ന് ഞാനൊന്ന് തടിച്ച് ഇവരുടെയൊക്കെ മുന്നിൽ വരണമെന്ന്. ഇത് ഞാൻ എൻ്റെ അമ്മയോട് പറയുമ്പോൾ അമ്മ പറയും അതൊന്നും ഈ ശ്രദ്ധിക്കാൻ പോണ്ട, എന്താ വെച്ചാൽ ഒരു കാലം വരുമ്പോൾ തടിച്ചോളുന്നു. അമ്മ പറഞ്ഞത് അക്ഷരം പ്രതി ശരിയായിരുന്നു. ഞാൻ പ്രസവമൊക്കെ കഴിഞ്ഞ് ഒരു കുറച്ച് കഴിഞ്ഞപ്പോൾ തടിക്കാൻ തുടങ്ങി. തടിയെന്ന് പറഞ്ഞാൽ 35 കിലോ ആയ ഞാൻ ഇപ്പോൾ ഉള്ളത് ഒരു 80 കിലോ വരെയായി. പക്ഷേ ഇപ്പോൾ പണ്ട് കണ്ടവരൊക്കെ എന്നെ കാണുമ്പോൾ അയ്യോ ഇതെന്തൊരു തടിയാ, നീ എങ്ങനെയാണ് നടക്കുന്നത്, നിന്നെ കാണുമ്പോൾ ഞങ്ങൾക്ക് ശ്വാസം മുട്ടുന്നല്ലോ എന്നൊക്കെ പറയും. എന്തായാലും മെലിഞ്ഞപ്പം കുറ്റം പറഞ്ഞു, തടിച്ചപ്പം കുറ്റം പറഞ്ഞു. പക്ഷേ ഇപ്പോൾ ഒരു കാര്യം ഉണ്ട് കേട്ടോ, എനിക്കും എൻ്റെ തടി ഒരു ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്. അങ്ങനെ എന്താ വെച്ചാൽ കാലിൻ്റെ മുട്ട് വേദന ഉണ്ട്, പിന്നെ നടക്കുമ്പോൾ കിതയ്ക്കുന്നു. ഇതൊക്കെ എനിക്ക് തന്നെ എൻ്റെ ശരീരം കൊണ്ടൊരു ബുദ്ധിമുട്ടായ ഒരവസ്ഥയായി. അപ്പോൾ എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തിൻ്റെ അടുത്ത് പറഞ്ഞു, ഇനി ഒരു കാര്യം ചെയ്ത് കുമ്പളങ്ങ ജ്യൂസ് അടിച്ച് കുടിച്ചാൽ മെലിയെന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് ചെയ്തു നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ നന്നായിട്ട് വയറും കുറയും. അപ്പം ഞാൻ വിചാരിച്ചു ശരി, കുമ്പളങ്ങ എന്ന് പറഞ്ഞാൽ ഇളവനാണ് കേട്ടോ. ഞാൻ അങ്ങനെ ഒരു ദിവസം കടയിൽ നിന്ന് കുമ്പളങ്ങ വാങ്ങി ജ്യൂസ് അടിച്ച് മഞ്ഞളും ചേർത്ത് ഒരു 100 കുമ്പളങ്ങ എടുത്ത് ജ്യൂസ് അടിച്ച് മഞ്ഞൾ ചേർത്ത് അരിച്ചെടുത്ത് കുടിച്ചു. പക്ഷേ കുടിക്കാൻ എന്നെ സംബന്ധിച്ചിടത്തോളം അത് കുടിക്കാൻ തീരെ പറ്റില്ല. കുടിച്ചപ്പോഴത്തേക്ക് മനംപരട്ടൽ വന്നു. അപ്പം ഞാനത് അതോടുകൂടെ തന്നെ അതത് ഉപേക്ഷിച്ചു. പക്ഷേ അത് നല്ലൊരു കാര്യമാണ്, ആ ജ്യൂസ് കുടിക്കുന്നത് ശരീരം മെലിയെന്നുള്ള കാര്യം ഷുവറാണ്. പിന്നെ ഞാൻ എൻ്റെ രീതിയിൽ തന്നെ ഒരു പരീക്ഷണം നടത്തി, എങ്ങനെയെങ്കിലും ഒന്ന് മെലിയണമല്ലോ അതുകൊണ്ട്. അപ്പം ഞാൻ ചെയ്തൊരു കാര്യം എന്താ വെച്ചാൽ കുമ്പളങ്ങ ലേശ ഉപ്പും മഞ്ഞളും ചേർത്ത് ഞാൻ വേവിച്ചു. ആ വേവിച്ച് കുമ്പളങ്ങ അല്ല 1 സ്പൂണ് ചോറിട്ടിട്ട് ഞാൻ രാത്രി കഴിച്ചു കിടന്നു. അങ്ങനെ അതൊരു പതിവാക്കിയതിന് ശേഷം എൻ്റെ തടി നന്നായിട്ട് കുറഞ്ഞു. ഇപ്പോൾ നന്നായിട്ട് കുറഞ്ഞെന്ന് വെച്ചാൽ 80 കിലോ ഉള്ളത് 30 കിലോ ആയിന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ഇപ്പോൾ 1 മാസമായി ഞാൻ അങ്ങനെ കഴിക്കാൻ തുടങ്ങിയിട്ട്, ഇപ്പോൾ ശരിക്കും ഒരു 1.5-2 കിലോ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു ട്രിക്കായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ അത് നിങ്ങളോട് പരിചയപ്പെടുത്തിയത്. എന്താ എനിക്ക് ഉപകാരപ്രദമായ ഒരു കാര്യമാണിത്, ഞാൻ തന്നെ പരീക്ഷിച്ചതാണ്. പക്ഷേ ഏറ്റവും നല്ലത് ഇളവൻ വേവിക്കാണ്ട് പച്ചരി ജ്യൂസ് അടിച്ച് കഴിക്കുന്നത് കേട്ടോ. പക്ഷേ എനിക്കത് പറ്റാത്തതിനെ കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. നിങ്ങൾ ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളേ. ആർക്കെങ്കിലും തടി കുറയണമെന്ന് ആഗ്രഹമുള്ളവർ, ഇതിന് വലിയ ചിലവുകളൊന്നുമില്ല, നല്ലൊരു കാര്യമാണ്, ഒരു സൈഡ് എഫക്റ്റും ഇല്ല. ഈ കുമ്പളം കഴിക്കുമ്പോൾ നീര് പോവും ശരീരത്തിലെ, നന്നായിട്ട് നമുക്ക് മലം പോവും. അപ്പോൾ അതൊക്കെ തന്നെ നല്ലൊരു കാര്യമാണ്, എല്ലാവരും ഒന്ന് പരീക്ഷിക്കണേ നല്ലതാണ്. ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക. ഓക്കേ.